Hi everyone, welcome back to my channel Gina CC Trick. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കലണ്ടർ എന്ന് പറയുന്ന ടോപ്പിക്, അതായത് പി എസ് സിക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കലണ്ടർ എന്ന് പറയുന്ന ടോപ്പിക്കിനെ പറ്റിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അതായത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ ജസ്റ്റ് അത് ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ അത് അറിയണമെങ്കിൽ അതിൻ്റെ മെയിൻ പാർട്സ് ഒക്കെ അറിഞ്ഞ ശേഷം മാത്രമേ ഇത് ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. അതായത് നമ്മൾ ബേസിക് മുതലുള്ള കാര്യങ്ങൾ പഠിച്ചതിന് ശേഷമേ നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് എസ് എസ് സിക്കും പി എസ് സിക്കും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കലണ്ടർ എന്ന് പറയുന്നത്. ആ ടോപ്പിക്കിനെ പറ്റി ഇന്ന് ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ആണിത്. അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഇൻട്രോ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോയാലോ, ക്ലാസ്സിലേക്ക് പോയാലോ? ഓക്കെ, ലെറ്റ്സ് സ്റ്റാർട്ട്. ഓക്കെ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കലണ്ടർ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഞാൻ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കലണ്ടർ എന്ന് പറയുന്ന ടോപ്പിക്ക് ആദ്യമേ അറിയേണ്ടത്, കലണ്ടറിൽ ഒരു വർഷത്തിൽ എത്ര മാസമുണ്ട്, അതാണല്ലോ നമ്മുടെ കലണ്ടർ. അതായത് ഒരു വർഷത്തിൽ നമുക്കറിയാം എത്ര മാസമുണ്ട്, 12 മന്ത്സ് ഉണ്ട്. ആ 12 മന്ത്സ് എന്ന് പറയുന്നത് എത്ര ഡേയ്സ് ആണ്? 365 അല്ലെങ്കിൽ 366 ഡേയ്സ് ആയിരിക്കും. അതായത് 365 അല്ലെങ്കിൽ 366 ഡേയ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ വരിക എന്ന് വെച്ചാൽ, 365 ഡേയ്സ് എന്ന് പറഞ്ഞാൽ 365 ദിവസം എന്ന് പറഞ്ഞാൽ സാധാരണ വർഷം, അതായത് സാധാരണ വർഷം എന്നാണ് അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ ഓർഡിനറി ഇയർ, ഓർഡിനറി ഇയേഴ്സ് ഓഫ് ദി ഡേ എന്നാണ് അറിയപ്പെടുന്നത്. ഓർഡിനറി ഇയർ എന്നാണ് 365 ദിവസത്തെ അറിയപ്പെടുന്നത്. ഇനി ലീപ്പ് ഇയർ അല്ലെങ്കിൽ അതിവർഷം എന്ന് പറഞ്ഞാൽ ഈ 365ന്റെ കൂടെ ഒരു ദിവസം കൂടി കൂട്ടുന്നതാണ്, അതായത് 366. അതായത് ലീപ്പ് ഇയർ ഡേയ്സ് എന്ന് പറയുന്നത് 366. ഇനി നമ്മൾ പഠിക്കേണ്ടത്, ഇതെല്ലാം നോട്ടിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഇത് നമ്മുടെ ഈ നോട്ട്, കലണ്ടറിന്റെ നോട്ട് നമുക്ക് ചെയ്തെങ്കിൽ എന്ന് വെച്ചാൽ അത് നോട്ട് എഴുതി എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് എന്താ അറിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിൽ ഓർത്തിരുന്നത് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നോട്ട് എഴുതി വെച്ചെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. നമ്മൾ ജസ്റ്റ് കേട്ട് പോയിട്ട് കാര്യമില്ല കേട്ടോ. ഇനി നമ്മൾ പറയുന്നത് ഈ ഓർഡിനറി ഡേയ്സ് എത്ര വീക്സ് ആണെന്ന് നോക്കാം. അതായത് 52 വീക്കും ഒരു ഡേയ്സും കൂടി ചേരുന്നതാണ് ഈ 365 ദിവസം. അതായത് 52 ആഴ്ചകളും ഒരു ദിവസം കൂടി ചേരുന്നതാണ് ഈ 365 ഡേയ്സ് എന്ന് പറയുന്നത്. സാധാരണ ദിവസം അഥവാ സാധാരണ ദിവസത്തിലെ ഒരു ഇയർ, ഇത് സാധാരണ വർഷം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അതിവർഷം അല്ലെങ്കിൽ ലീപ്പ് ഇയർ എന്ന് പറയുന്നത് നമുക്കറിയാം, ഫെബ്രുവരി 28 വരെയുള്ള ഡേയ്സ് എന്ന് പറയുന്നത് നമുക്ക് സാധാരണ ഓർഡിനറി മന്തിൽ വരുന്നതാണ്. നമുക്ക് ഒരു ദിവസം കൂടി ഫെബ്രുവരി 29 എന്ന് പറയുന്ന ദിവസം ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ലീപ്പ് ഇയർ ആവുന്നത് ഒരു വർഷത്തിൽ. അതായത് ഒരു ദിവസം കൂടും എന്ന് പറഞ്ഞു, ഈ 366 എന്ന് പറഞ്ഞു. അതെന്ന് പറയുന്നത് 52 ആഴ്ചകളും 2 ദിവസം കൂടി ചേരുന്നതാണ് ഈ 366 എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, ഈ ലീപ്പ് ഇയർ എന്ന് പറയുമ്പോൾ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം. ലീപ്പ് ഇയർ എങ്ങനെയാ കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ, 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയോ അല്ലെങ്കിൽ 400 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയോ ചെയ്യുന്നതാണ് നമുക്ക് ലീപ്പ് ഇയർ ആയിട്ട് കിട്ടുന്നത്. അതായത് നമ്മളിപ്പം 2022, ഈ വർഷം എന്ന് പറയുന്നത് 2022 ആണ്. ഈ 2022 എന്ന് പറയുന്നത് ഇത് മാത്രം നോക്കുക, ഈ ലാസ്റ്റ് 2 ഡിജിറ്റ്സ് നോക്കുക. ലാസ്റ്റ് 2 ഡിജിറ്റ് എന്ന് പറയുമ്പോൾ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഇത് ഈ ക്വസ്റ്റ്യൻ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അടുത്ത ഇതിൽ വരുന്നുണ്ട്, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഡിവൈഡഡ് ബൈ 4 ചെയ്യുമ്പോൾ 4 കൊണ്ട് ഡിവിസിബിൾ ആണോ നോക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതെന്ന് പറയുന്നത് ലീപ്പ് ഇയർ ആയിരിക്കും. ഓക്കെ, അല്ല എന്നുണ്ടെങ്കിൽ സാധാരണ വർഷം, അതായത് ഓർഡിനറി ഇയർ ആയിരിക്കും. 22 ഡിവൈഡഡ് ബൈ 4 ചെയ്യാൻ പറ്റും? ഇല്ല. എന്ന് പറയുന്നത് നമുക്ക് സാധാരണ ഓർഡിനറി ഇയർ ആയിരിക്കും. ഇനി നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ പറഞ്ഞു 4 കൊണ്ടോ 400 കൊണ്ടോ ഡിവിസിബിൾ ആവുന്നതിനെയാണ് നമ്മൾ ലീപ്പ് ഇയർ എന്ന് പറയുന്നത്. ഡിവിസിബിൾ അല്ലാത്തത് നമ്മൾ ഓർഡിനറി ഇയർ എന്ന് പറയും. ഓക്കെ, ഇനി നമ്മൾ പറയുന്നത് ചില മാസങ്ങള്, കലണ്ടറിലെ ചില മാസങ്ങള് ഒരേ പാറ്റേണിൽ പോകുന്നതായിരിക്കും. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പം ജനുവരി 1 ഒന്നാമത്തെ മാസം, ഈ മാസത്തിന്റെ അതേ കലണ്ടർ തന്നെയായിരിക്കും. അതായത് അതേ മാസവും അതേ വർഷവും അതേ ആഴ്ചയും അതേ ഇത് തന്നെയായിരിക്കും എന്തെന്ന് പറയുന്നത് വേറെ ഒരു മാസം എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുള്ളൂ, കുറച്ച് മാസങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. അതായത് മാർച്ചും നവംബറും
മാർച്ചും നവംബറും സെയിം കലണ്ടർ ഫോളോ ചെയ്യുന്നതായിരിക്കും. അതായത് മാർച്ചിന്റെ അതേ മാസവും അതേ ആഴ്ചയും അതേ ദിവസങ്ങൾ തന്നെയായിരിക്കും ഈ നവംബറിൽ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, അപ്പം കലണ്ടർ എടുത്ത് നോക്കുക, അപ്പൊ അറിയാമല്ലോ. ഏപ്രിലും ജൂലൈയും സെയിം ആയിരിക്കും, അതായത് സെയിം പാറ്റേൺ. അതായത് ഇപ്പം ഏപ്രിൽ 1 എന്ന് പറയുന്നത് തിങ്കളാഴ്ച ആണെങ്കിൽ ജൂലൈ 1 തിങ്കളാഴ്ച ആയിരിക്കും. ഏപ്രിൽ 1 4 ആഴ്ച വരുന്നുണ്ടെങ്കിൽ ജൂലൈ 1 അതുപോലെ 4 ആഴ്ച വരുന്നുള്ളൂ. പിന്നെ സെപ്റ്റംബറും ഡിസംബറും സെയിം പാറ്റേൺ തന്നെയായിരിക്കും. അതായത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതുണ്ട്, MN, അതായത് MNAJSD. MNAJSD ഓർത്തിരുന്നാൽ നമുക്ക് ഇത് കണ്ടുപിടിച്ച് ഓർത്തിരിക്കാൻ പറ്റും. ഇപ്പം നമുക്കൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ ഈ മാർച്ച് 1 ഇത്ര ദിവസമാണെങ്കിൽ നവംബർ 1 വേറെ ഏത് ദിവസമായിരിക്കും. അപ്പൊ നമുക്ക് ഓർക്കാം സെയിം പാറ്റേൺ ആണ് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുന്നു. പിന്നെ നമ്മൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇത് ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഓർഡിനറി ഇയറും ലീപ്പ് ഇയറും തമ്മിൽ ജനുവരി 1 എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാന്ന് വെച്ചോ. ഈ തിങ്കളാഴ്ച, വർഷത്തിലെ ആദ്യത്തെ മാസമാണ് ജനുവരി 1 എന്ന് പറയുന്നത്. തിങ്കളാഴ്ചയാണെങ്കിൽ അത്രയും തിങ്കളാഴ്ചകൾ, 53 ടൈംസ് തിങ്കളാഴ്ചകൾ, 53 പ്രാവശ്യം ഒരു വർഷത്തിലെ തിങ്കളാഴ്ച ഉണ്ടാവും. സാധാരണ ഒരു വർഷത്തില് ജനുവരി 1 തിങ്കളാഴ്ച ആണെങ്കിൽ 53 പ്രാവശ്യം ഒരു വർഷം, ഈ 12 മാസത്തില് തിങ്കളാഴ്ചകൾ കാണും. ഓക്കെ. ഇനി ലീപ്പ് ഇയറിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ജനുവരി 1, 2 ദിവസങ്ങൾ, ഇപ്പൊ തിങ്കളും ചൊവ്വയാന്ന് വെച്ചു, അത്രയും ദിവസം എന്ന് വെച്ചാൽ തിങ്കളും ചൊവ്വയും 53 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത് പഠിക്കേണ്ടത്. പിന്നെ നമുക്ക് ഇനി ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ലീപ്പ് ഇയറും ഓർഡിനറി ഇയറും എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു 4 കൊണ്ടോ 400 കൊണ്ടോ ഡിവിസിബിൾ ആയിട്ടുള്ള നമ്പേഴ്സ് ആയിരിക്കും നമുക്ക് ലീപ്പ് ഇയർ ആയിട്ട് വരിക, അല്ലെങ്കിൽ ഓർഡിനറി ഇയർ ആയിട്ട് വരിക എന്ന് പറഞ്ഞു. നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. ഞാൻ കുറെ ഇയേഴ്സ് ഇവിടെ എഴുതിയിട്ടുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. ഓക്കെ, ആദ്യത്തെ നമുക്ക് നോക്കാം 1963, അതായത് 1963 എന്ന് പറയുന്ന ഇയർ. ഓക്കെ, ഈ 1963 എന്ന് പറയുന്ന ഇയർ ലീപ്പ് ഇയർ ആണോ ഓർഡിനറി ഇയർ ആണോ എന്ന് ചെക്ക് ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ആദ്യമേ നമുക്ക് ഈ 63, അതായത് ലാസ്റ്റ് 2 ഡിജിറ്റ് 63 എന്ന് പറയുന്ന ഡിജിറ്റ് നമുക്ക് നോക്കാം 4 കൊണ്ട് ഡിവിസിബിൾ ആണോ. 63 എന്ന് പറയുന്നത് 4 വെച്ച് ഡിവിസിബിൾ ആണോ? അല്ല. അതായത് 4 വെച്ച് നമുക്ക് പറ്റത്തില്ല. സോ നമുക്ക് ഇത് ലീപ്പ് ഇയർ അല്ല, ഓർഡിനറി ഇയർ ആണ്. അടുത്തത് 1983. അപ്പോൾ നമുക്ക് നോക്കാം 83 നോക്കാം. 83 നോക്കുമ്പോൾ ഡിവിസിബിൾ ആണോ 4 വെച്ച്? അല്ല. അപ്പൊ നമുക്ക് ഓർഡിനറി ഇയർ ആണ്. അടുത്ത് നമുക്ക് 30 നോക്കാം. 30 നമുക്ക് 4 വെച്ച് ഡിവിസിബിൾ ആണോ? അല്ല. 7 4s are 28 വരെ വരത്തുള്ളൂ. ഇതും നമുക്ക് ഓർഡിനറി ഇയർ ആണ്. അടുത്ത് നോക്കാം 32 എന്ന് പറയുന്നത് 4 ഡിവിസിബിൾ ആണോ? യെസ്, 4 ഡിവിസിബിൾ ആണ്. നമുക്ക് 8 4s are 32. സോ ദിസ് ഈസ് എ ലീപ്പ് ഇയർ. നമുക്ക് എഴുതാം ലീപ്പ് ഇയർ. ഇനി 36 4 ഡിവിസിബിൾ ആണോ? ഓക്കെ, 4 ഡിവിസിബിൾ ആണ്. 9 4s are 36. അതും ഒരു ലീപ്പ് ഇയർ ആണ്. ഓക്കെ, അടുത്ത നോക്കാം 2004 എന്ന് പറയുന്നത് 4 ഈ നമുക്കിത് നോക്കാം. 04 നോക്കുമ്പോൾ നമുക്ക് 4 ഡിവിസിബിൾ ആണ്. ദെൻ ദിസ് ഇസ് എ ലീപ്പ് ഇയർ. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് 70 എന്ന് പറയുന്നത് 4 ഡിവിസിബിൾ ആണോ? 4 ഡിവിസിബിൾ ആണ്. നമുക്ക് നോക്കാം 70/4 എന്ന് പറയുമ്പോൾ 3 വരും, അതായത് 1 വരും. 1 എന്ന് പറയുന്നത് വരും, 3 വരും. പറ്റത്തില്ല. 17 പോയിന്റ് ആ വരുന്നത്. സോ ദിസ് ഈസ് നോട്ട് ഡിവിസിബിൾ ബൈ 4. സോ ദിസ് ഈസ് നോട്ട് എ ലീപ്പ് ഇയർ, ദിസ് ആൻ ഓർഡിനറി ഇയർ. ദെൻ 1734 എന്ന് പറയുന്നത് ലീപ്പ് ഇയർ ആണോ? യെസ്, ലീപ്പ് ഇയർ ആണ്. 32/4 ഈസ് എത്ര വരെ? 8. ദാറ്റ്സ് എ ലീപ്പ് ഇയർ. ദെൻ 1900 എന്ന് പറയുന്നത് ലീപ്പ് ഇയർ ആണോ ഓർഡിനറി ഇയർ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു 4 വെച്ചിട്ടോ 400 വെച്ചിട്ടോ ഡിവിസിബിൾ ആവുന്ന നമ്പേഴ്സ് ആണ് ലീപ്പ് ഇയർ എന്ന് പറഞ്ഞു. ലീപ്പ് ഇയർ. ഓക്കെ, ലീപ്പ് ഇയർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ഈ 00 ഡിവൈഡഡ് ബൈ 4 ചെയ്യാൻ പറ്റത്തില്ല. സോ നമുക്ക് ഈ ഫുൾ നമ്പർ, അതായത്
1900 എന്ന് പറയുന്നത് നമുക്ക് മൊത്തത്തിൽ എങ്ങനെ എടുക്കാം, ഫുള്ളായിട്ട് എടുക്കാം, ഡിവൈഡഡ് ബൈ 4 ചെയ്യാം. 4 ചെയ്യുമ്പോൾ പറ്റുമോ നോക്കാം. എത്രയാ? 4 4s are 16 കഴിഞ്ഞിട്ട് ബാക്കി എത്രയുണ്ട്? 4 4s are 16, ബാക്കി 30 ഉണ്ട്. 30 എന്ന് പറയുന്നത് 7-ലടങ്ങും. 28 കഴിഞ്ഞിട്ട് 30 എന്ന് പറയുന്നത് ബാക്കി 2 ഉണ്ട്. 475 എന്ന് പറയുന്ന വാല്യൂ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഡിവിസിബിൾ ആണ്. സോ ദിസ് ഇസ് എ ലീപ് ഇയർ. ഇനി അടുത്ത നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഈ 100, അതായത് നമ്മൾ സെഞ്ചുറി എന്ന് വെച്ചാൽ 100 എന്ന് പറയുമ്പോൾ നമുക്ക് സെഞ്ചുറിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ സാധാരണ ഈ ലീപ് ഇയർ ആണോ ചെക്ക് ചെയ്യാൻ നമുക്ക് ഫുൾ ഡിജിറ്റ് എടുക്കുന്നത്. അല്ലാത്ത സമയത്ത് നമുക്ക് സാധാരണ ഈ 2 ഡിജിറ്റ്സ് മാത്രം എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. 16 ഡിവൈഡഡ് ബൈ 4 ഈസ് എത്രയാ വരിക? 4 വരും. ദാറ്റ്സ് എ ലീപ് ഇയർ. ദെൻ 64 എന്ന് പറയുമ്പോൾ ഡിവിസിബിൾ ആണ്, ലീപ് ഇയർ ആണ്. ദെൻ 3/4 എന്ന് പറയുന്നത് ഡിവിസിബിൾ അല്ല. ദിസ് ഇസ് നോട്ട് എ ലീപ് ഇയർ, ദിസ് ഇസ് എൻ ഓർഡിനറി ഇയർ. ഇത്രയുമാണ് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ നമുക്ക് PSC ഒക്കെ ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇത് മെയിൻ ആയിട്ട് PSC വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ കലണ്ടർ ബേസ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെ ചെക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനെ വെച്ച് മാത്രം ചെക്ക് ചെയ്യാം. മനസ്സിലായല്ലോ? 4 വെച്ചിട്ടോ 400 വെച്ചിട്ടോ ഡിവിസിബിൾ ആവുന്ന നമ്പേഴ്സ് ആണ് നമുക്ക് ലീപ് ഇയർ ആയിട്ട് വരിക. ഓർഡിനറി ഇയർ എന്ന് പറയുമ്പോൾ 4 വെച്ചിട്ടോ 400 വെച്ചിട്ടോ ഡിവിസിബിൾ അല്ലാത്ത നമ്പേഴ്സ് ആണ് ഓർഡിനറി ഇയർ എന്ന് പറയുന്നത്. ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത് നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം. അതായത് ഇത് നമുക്ക് വർഷം വെച്ചിട്ട് നമ്മൾ ലീപ് ഇയർ ആണോ ഓർഡിനറി ഇയർ ആണോ ചെക്ക് ചെയ്തതാണ്. നമുക്കിനി അടുത്ത ഈ ഇതിൽ വരുന്ന ക്വസ്റ്റ്യൻസ്, അതായത് ഇച്ചിരി വേർഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് നോക്കാം. വേർഡ് പ്രോബ്ലം നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. 2-3-4 ക്വസ്റ്റ്യൻസ് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാന്ന് വെച്ചാൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ആദ്യത്തെ ക്വസ്റ്റ്യൻ 2015 January 1 മൺഡേ ആണെങ്കിൽ ദെൻ വിച്ച് ഡേ വിൽ ബി 2016 January 4. അപ്പോ അത് പറയുന്നതിന് മുന്നേ ഞാനൊരു പോയിന്റ് വിട്ടു പോയിട്ടുണ്ട്. ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ ക്വസ്റ്റിന് വേണ്ടിയിട്ടല്ല, ഇനി നെക്സ്റ്റ് വരുന്ന ക്വസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു January 1 എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണെങ്കിൽ, സപ്പോസ് ദാറ്റ്സ് January 1 ഈസ് മൺഡേ ആണെങ്കിൽ December 31 എന്ന് പറയുന്നത് അതേ ദിവസം മൺഡേ ആയിരിക്കും. ദാറ്റ്സ് ഓൺലി ദ കണ്ടീഷൻ ഫോർ ഓർഡിനറി ഇയർ. ഓർഡിനറി ഇയറിന്റെ കണ്ടീഷനാണ് ഇതെന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് ലീപ് ഇയർ ആണെങ്കിൽ, ഇപ്പൊ ലീപ് ഇയർ ആണ് ഇതേ ദിവസം January 1 എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണെങ്കിൽ അഥവാ മൺഡേ ആണെങ്കിൽ December 31 എന്ന് പറയുന്നത് ഒരു ദിവസം കൂടി മുമ്പിലോട്ടായിരിക്കും. അതായത് സാധാരണ ഓർഡിനറി ഇയറിൽ 365 ഡേയ്സ് ഉണ്ടെങ്കിൽ സെയിം ഇതായിരിക്കും വരിക. 366 ഡേയ്സ് അഥവാ ലീപ് ഇയർ വരുമ്പോൾ നമുക്ക് ഒരു ദിവസം കൂടി മുമ്പിലോട്ട് വരത്തില്ലേ? 366 ഡേയ്സ് ഉണ്ട്. അപ്പോൾ എന്താ വരിക? ട്യൂസ്ഡേ ആണ് വരിക. ഓക്കെ, ട്യൂസ്ഡേ. ഈ ഒരു പോയിന്റ് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു നോട്ട് എഴുതിയപ്പോൾ. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. January 1 2015 എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്. നമുക്ക് നോക്കാം ആദ്യം ഇത് ലീപ് ഇയർ ആണോ അല്ലയോ നോക്കാം. 2015 ഡിവിസിബിൾ ബൈ 4 ആണോ? അല്ല. സോ ദിസ് ഇസ് എൻ ഓർഡിനറി ഇയർ. ദെൻ 2015 January 1 എന്ന് പറയുന്നത് മൺഡേ ആണെങ്കിൽ January 4 2016 ഇത് ലീപ് ഇയർ ആണ്. പക്ഷെ ഇത് ഫെബ്രുവരിക്ക് മുമ്പേ വരുന്നതാണ്. അതായത് ജാനുവരി എന്ന് പറഞ്ഞാൽ ഫെബ്രുവരിക്ക് മുമ്പേ വരുന്നത്. അതുകൊണ്ട് അതിവർഷം വരാൻ ചാൻസ് ഇല്ല. ഫെബ്രുവരി കഴിഞ്ഞിട്ടുള്ള ഡേയ്സിൽ മാത്രമേ 1 ഡേ എക്സ്ട്രാ വരത്തുള്ളൂ. ഓക്കെ, ദെൻ നമുക്ക് നോക്കാം. December 31, ഞാൻ പറഞ്ഞു January 1 December 31 ഒരേ ദിവസമായിരിക്കും എന്ന് പറഞ്ഞു. December 35 2015 January 1 മൺഡേ ആണെങ്കിൽ December 31 മൺഡേ ആയിരിക്കും. കാരണം ഇതെന്ന് പറയുന്നത് ലീപ് ഇയർ അല്ല 2015 എന്ന് പറയുമ്പോൾ. ഇനി എന്ത് വരും? അടുത്ത January 1 ആണ് വരിക. 2016 January 1. ഡിസംബർ കഴിഞ്ഞ് January 1 എന്ന് പറയുന്നത് എന്ത് വരും? ഇവിടെ മൺഡേ ആണെങ്കിൽ അടുത്ത ദിവസം ഏതാണ്? ട്യൂസ്ഡേ. ഇനി നമുക്ക് നോക്കാം. January 1 ട്യൂസ്ഡേ ആണ്. എന്താ ചോദിച്ചേക്കുന്നത്? January 4 ആണ് ചോദിച്ചേക്കുന്നത്. 3 ദിവസം കൂടെ കൂട്ടുക. 1 കഴിഞ്ഞ് 2 വെനസ്ഡേ, 2 എന്ന് പറയുന്നത് വെനസ്ഡേ, 3 എന്ന് പറയുന്നത് തേഴ്സ്ഡേ, 4 എന്ന് പറയുന്നത് ഫ്രൈഡേ. അതായത് നമ്മുടെ ഇവിടുത്തെ ആൻസർ എന്ത് വരും? January 1 ട്യൂസ്ഡേ ആയതുകൊണ്ട് 2 വെനസ്ഡേ, 3 എന്ന് പറയുന്നത് തേഴ്സ്ഡേ, 4 എന്ന് പറയുന്നത് ഫ്രൈഡേ. സോ 2016 January 4 ഈസ് ഫ്രൈഡേ.
മനസ്സിലായോ? ഇസ് ദിസ് ക്ലിയർ? ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഓക്കെ, ഇനി ഇതേ പാറ്റേൺ തന്നെയാണ്, പക്ഷെ ജസ്റ്റ് ഒരു വ്യത്യാസമുണ്ട്. ഇതൊരു ലീപ്പ് ഇയർ ആണ്. ഓക്കെ, 2008 എന്ന് പറയുന്നത് നമുക്ക് ഡിവിസിബിൾ ബൈ 4 ആണ്, അതൊരു ലീപ്പ് ഇയർ ആണ്. ജാനുവരി 1 ട്യൂസ്ഡേ ആണെങ്കിൽ 2009 ജാനുവരി 1 എന്ന് പറയുന്നത് ഏത് ദിവസമായിരിക്കും? നമുക്ക് നോക്കാം. 2008 എന്ന് പറയുന്നത് ലീപ്പ് ഇയർ ആണ്. നമുക്ക് ആദ്യമേ ഒരു ക്വസ്റ്റ്യൻ തരുമ്പോൾ നോക്കുക ലീപ്പ് ഇയർ ആണോ അല്ലയോ എന്ന്. അപ്പോൾ ഡിവിസിബിൾ ബൈ 4 ആണ്, ഡിവിസിബിൾ ആണ്. അപ്പോൾ ജാനുവരി 1 എന്ന് പറയുന്നത് ലീപ്പ് ഇയർ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു ഡിസംബർ 31 എന്ന് പറയുന്നത് എന്തായിരിക്കും? ജാനുവരി 1 ട്യൂസ്ഡേ ആണ്. അപ്പോൾ ഡിസംബർ 31 എന്ന് പറയുമ്പോൾ ഒരു ദിവസം കൂടി എക്സ്ട്രാ വരും, ലീപ്പ് ഇയർ ആയതുകൊണ്ട്. ഓക്കെ, ലീപ്പ് ഇയർ ആയതുകൊണ്ട്. അപ്പോൾ ഡിസംബർ 31 എന്ത് വരും? വെനസ്ഡേ വരും. മനസ്സിലായോ? ജാനുവരി 1 ട്യൂസ്ഡേ ആണെങ്കിൽ ഞാൻ പറഞ്ഞു ലീപ്പ് ഇയർ ആയതുകൊണ്ട് ഡിസംബർ 31 വെനസ്ഡേ വരും. ഓക്കെ, ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്തുവാ? 2009 ജാനുവരി 1 ആണ് കണ്ടുപിടിക്കേണ്ടത്. ഡിസംബർ 31, 2008 ഡിസംബർ 31 കിട്ടി, വെനസ്ഡേന്ന് കിട്ടിയതുകൊണ്ട് അടുത്ത ദിവസം 31 കഴിഞ്ഞാൽ അടുത്ത ദിവസം ജാനുവരി 1 2009 ആയതുകൊണ്ട് നമുക്ക് എന്ത് കിട്ടും? തേഴ്സ്ഡേന്ന് ആൻസർ കിട്ടും. ദ ആൻസർ വിൽ ബി തേഴ്സ്ഡേ. ഓക്കെ, തേഴ്സ്ഡേ. ദെൻ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 1985 ഡിസംബർ 25 വെനസ്ഡേ ആണെങ്കിൽ 1989 ജാനുവരി 1 ഏത് ദിവസം ആയിരിക്കും? ഇത് നമ്മൾ സാധാരണ ചെയ്തത് 2015-16 1 ഇയർ ഡിഫറൻസ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. 2008 2009 ഇതെന്ന് പറഞ്ഞാല് 4 വർഷത്തെ ഡിഫറൻസ് ഉണ്ട്. 1985 1989 തമ്മിൽ 4 ഇയർ ഡിഫറൻസ് ഉണ്ട്. ഇത് കണ്ടുപിടിക്കാൻ ഇച്ചിരി സമയം എടുക്കും, പക്ഷെ കണ്ടുപിടിച്ചു കഴിയുമ്പോൾ എളുപ്പമായിരിക്കും. ദെൻ നമുക്ക് നോക്കാം. 1985 ഡിസംബർ 25 എന്ന് പറയുന്നത് നമുക്ക് തന്നിട്ടുണ്ട് വെനസ്ഡേ ആണ്. ഞാൻ പറഞ്ഞു ഒരു വർഷത്തിലെ ജാനുവരി 1 ഡിസംബർ 31 വെനസ്ഡേ ആയിരിക്കും. അപ്പോ ഇതിനകത്ത് നമുക്ക് ഡിസംബർ 31 എത്രാന്ന് കണ്ടുപിടിക്കാമല്ലോ. ഡിസംബർ 31 എന്ന് പറയുന്നത് 25 കഴിഞ്ഞ് 26 തേഴ്സ്ഡേ, 27 ഫ്രൈഡേ, 28 സാറ്റർഡേ, 29 എന്താണ് സൺഡേ, 30 എന്താണ് മൺഡേ, 31 ട്യൂസ്ഡേ. അപ്പോ ഡിസംബർ 31 എന്ന് പറയുന്നത് നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ട്യൂസ്ഡേ എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഡിസംബർ 31 ട്യൂസ്ഡേ എന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ജാനുവരി 1 കണ്ടുപിടിക്കാമല്ലോ. 1986 ജാനുവരി 1 എന്ന് പറയുന്നത് അപ്പൊ എന്തുമായിരിക്കും? ട്യൂസ്ഡേ കഴിഞ്ഞിട്ട് വെനസ്ഡേ വരും. ഓക്കെ, ഇതെന്ന് പറയുന്നത് ഒരു ലീപ്പ് ഇയർ അല്ല. സോ ഇതേ വർഷം തന്നെ, ഇതേ വർഷത്തിൽ ഇതേ ദിവസം തന്നെയായിരിക്കും ഡിസംബർ 31 എന്ന് പറയുന്നത്. ഡിസംബർ 31 എന്ന് പറയുന്നത് ഇതായിരിക്കും, ഇതേ ദിവസം തന്നെ ആയിരിക്കും, അതായത് വെനസ്ഡേ വരും. ഇത് ലീപ്പ് ഇയർ അല്ലാത്തതുകൊണ്ട്. ഇനി നമുക്ക് ജാനുവരി 1 1987 ജാനുവരി 1 കണ്ടുപിടിക്കാമല്ലോ. ഇത് വെനസ്ഡേ ആണെങ്കിൽ അടുത്ത തേഴ്സ്ഡേ വരും. ജാനുവരി 1 എന്ന് പറയുന്നത് തേഴ്സ്ഡേ ആയിരിക്കും. അടുത്ത നമുക്ക് അതേ 31 തന്നെ ആയിരിക്കും വരിക. അത് കഴിഞ്ഞിട്ട് അടുത്ത 1988 എന്ന് പറയുന്നത് എന്താണ്? ഒരു ലീപ്പ് ഇയർ ആണ്. ലീപ്പ് ഇയർ ആയതുകൊണ്ട് അതായത് ഡിസംബർ 31 എന്ന് പറയുന്നതും തേഴ്സ്ഡേ തന്നെയായിരിക്കും. 1988 ജനുവരി 1 എന്ന് പറയുന്നത് ഏതായിരിക്കും? ഫ്രൈഡേ വരും. അപ്പോ ഇനി ഇത് ലീപ്പ് ഇയർ ആയിരിക്കും, ഡിവിസിബിൾ ബൈ 4 ആണ്. അപ്പോ നമുക്ക് ഡിസംബർ 31 എന്ന് പറയുന്ന ഒരു ദിവസം അധികം വരും. ഇവിടെ ഡിസംബർ 31 ഫ്രൈഡേ ആയിരിക്കും സാധാരണ വർഷത്തില്. ഇത് പക്ഷേ സാറ്റർഡേ വരും. ഓക്കെ, സാറ്റർഡേ വരും. ഇനി 1989 ജനുവരി 1 എന്ന് പറയുന്നത്, ഡിസംബർ കഴിഞ്ഞ് ജനുവരി 1 എന്ന് പറയുന്നത് സൺഡേ വരും. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനകത്ത് എന്തോ ചോദിച്ചേക്കുന്നത് 1989 ജനുവരി 1 എന്ന് പറയുന്നത് സൺഡേ. ഇപ്പൊ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ ജനുവരി 1 മാത്രം നോക്കിയിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് അത്രേ ഉള്ളൂ കണ്ടുപിടിക്കേണ്ടത്. ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യൻ കണ്ടോ.
മാർച്ച് 15 സൺഡേ ആണെങ്കിൽ ഒരു വർഷത്തിലെ മാർച്ച് 15, അതായത് മാർച്ച് 15 സൺഡേ ഇൻ എ ഇയർ, ദെൻ ഇൻ ദാറ്റ് ഇയർ നവംബർ 18 വിൽ ബി വിച്ച് ഡേ. അതായത് നവംബർ 18 എന്ന് പറയുന്നത് ഏത് ദിവസം ആയിരിക്കും എന്നാണ് ചോദിച്ചേക്കുന്നത്. നമ്മൾ നേരത്തെ നോട്ടിനകത്ത് പറഞ്ഞു മാർച്ചും നവംബറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കുക. മാർച്ചും നവംബറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഞാൻ പറഞ്ഞു മാർച്ചും നവംബറും MN, അതായത് മാർച്ചും നവംബറും കലണ്ടർ അതേ ഏത് ദിവസമാണോ അതേ ദിവസം തന്നെ ആയിരിക്കും നവംബറിന്റെ കലണ്ടർ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ മാർച്ചും നവംബർ, ഇപ്പൊ മാർച്ച് 15 സൺഡേ ആണെങ്കിൽ നവംബർ 15 സൺഡേ തന്നെ ആയിരിക്കും. ഓക്കെ, സൺഡേ തന്നെ ആയിരിക്കും. പിന്നെ 3 ദിവസം കൂടി അധികം ചോദിച്ചേക്കുന്നു, അതായത് നവംബർ 18 ചോദിച്ചേക്കുന്നത്. അപ്പോ മാർച്ച് 15 സൺഡേ ആണെങ്കിൽ 16 മൺഡേ, 17 ട്യൂസ്ഡേ, 18 വെനസ്ഡേ. അതായത് നവംബർ 18 എന്ന് പറയുന്നത് വെനസ്ഡേ ആയിരിക്കും. ഓക്കെ, വെനസ്ഡേ. മാർച്ചും നവംബറും തമ്മിൽ ഒരേ സെയിം കലണ്ടർ ആണ്. ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് സാധാരണയായിട്ട് PSCക്ക് ഒക്കെ വരുന്ന ക്വസ്റ്റ്യൻസ്. ഇത് മെയിൻ ആയിട്ട് നമ്മുടെ PSCക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. SSCക്കും ബാങ്കിനും ഒക്കെ അധികം അങ്ങനെ കലണ്ടർ വൈസ് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാറില്ല. SSCക്ക് പിന്നെയും ചോദിക്കും, പക്ഷെ ബാങ്ക്സിനൊന്നും അധികം അങ്ങനെ ചോദിക്കാറില്ല. പക്ഷെ ഇത് എന്ന് പറയുന്നത് PSCക്ക് വളരെ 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 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. എല്ലാവരും ഇത് വാച്ച് ചെയ്യുക, ഈ നോട്ട്സ് ഒക്കെ എഴുതി വെക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ ഇത് നല്ലതാണെങ്കിൽ ജസ്റ്റ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്താൽ ദാറ്റ് ഈസ് വെരി യൂസ്ഫുൾ ഫോർ യു ആൻഡ് അതേഴ്സ്. ഓക്കെ, സോ താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു.